എൻ്റെ പ്രിയ വ്യൂവേഴ്സിന് അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരു സ്വീറ്റ് മോമോസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതിനു മുമ്പ് ഞാൻ ഒരു ചിക്കൻ തന്തൂരി മോമോസിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ റെസിപ്പിയിലേക്ക് പോകാം. നമ്മളൊരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി എടുത്ത് 1/2 കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇത് 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയും വേണം. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ഫ്ലെയിമിൽ 3 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഓഫാക്കാം. ഇനി ഈ മൈദമാവിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ കൂട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടോട് കൂടിയാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് നമ്മൾ കുഴക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഇത് തന്നെ ആവശ്യത്തിന് മതിയാകും. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കാം. നല്ലൊരു സോഫ്റ്റ് മാവ് തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം നേരം വെക്കണമെന്നൊന്നുമില്ല. ഇത് കാരണം ചെറിയ ചൂടോടുകൂടി പഴത്തിൻ്റെ മിക്സ് കൊണ്ട് കുഴച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് അധികം നന്നായി സോഫ്റ്റായിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഇനി ആദ്യം നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാനായിട്ടൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ നെയ്യ് തന്നെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതിനകത്തേക്ക് ഒരു പഴം ചെറുതായിട്ട് നുറുക്കി വെച്ചതാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ട് ചിക്കിയെടുക്കാം. ഈ പഴത്തിലേക്ക് അല്പം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് പഴം. ഒന്നുകൂടി ഒന്ന് ആയിക്കിട്ടാൻ മതി. ഈ പഴം ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി എല്ലാ സൈഡിലേക്കും മാറ്റിയിട്ട് ഇവിടെ നിന്നൊരു മുട്ട ഒഴിച്ച് വയ്ക്കാം. നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇതിനകത്ത് തന്നെ 2 ടേബിൾ സ്പൂൺ നാളികേരം ചെറുകിയതും അതും ചേർക്കാം. നന്നായിട്ട് യോജിപ്പിക്കാം. മധുരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ആണ് നമ്മുടെ പാകം. അപ്പോൾ മുട്ട പാകത്തിന് വെന്ത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. നമ്മൾ ഫില്ലിംഗ് എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി ഈ മാവ് നമ്മൾ ചെറിയ ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ഉരുളകളാക്കുമ്പോൾ അല്പം വെളിച്ചെണ്ണ കയ്യിൽ പരത്തുന്നത് നല്ലതായിരിക്കും. ഈ ഇതിൽ പഴം കൂടി ചേർത്തുള്ളാലും ചെറിയൊരു ഒട്ടലുണ്ടാവും. അപ്പോൾ ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് പരത്തിയെടുക്കാം. നമ്മളിത് മോമോസ് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 2 സൈഡും മുക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാ മാവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ പരത്തി വെച്ചിട്ടുള്ള മോമോസാണിത്. പൊടിയൊക്കെ തട്ടി എടുത്തു വെച്ചിട്ടുള്ളതാണ്. നമ്മളിതിനു മുമ്പ് ഒരു ചിക്കൻ മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു തന്തൂരി ചിക്കൻ മോമോസ്. ഇത് ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. പരത്തുമ്പോൾ ഞാനിത് മറ്റേ കുഴൽ വെച്ചാണ് പരത്തിയത്. പ്രസ് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഇനി ഇതിനകത്ത് നമ്മൾ ആ മോമോസിനെ ചെയ്ത പോലെ തന്നെ സൈഡൊക്കെ ഇങ്ങനെ ചുരുട്ടി എടുക്കുക. ഇതുപോലെയാണ് അങ്ങനെ പരത്തി ഈ ഒരു ഡിസൈനിലാക്കി എടുക്കണം. ഇതിൻ്റെ ശരിയായ രൂപം ഞാൻ മറ്റേ ചിക്കൻ തന്തൂരി മോമോസിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നത് നമുക്ക് അതിനകത്ത് നോക്കിയാലും കാണാൻ പറ്റും. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമെന്നുള്ളത് കാണാം. മോമോസ് എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. ഒരു 15 മിനിറ്റ് നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ സ്വീറ്റ് മോമോസ് 15 മിനിറ്റിന് ശേഷം പുറത്തെടുത്തതാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ വിഭവം നമുക്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്.
ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.